പെട്രോൾ വില സെഞ്ചുറി അടിച്ചാൽ പിന്നെ പൊറുതി മുട്ടിയാൽ ഏതു മിത്രവും പ്രതിഷേധിച്ചു പോകും. അതുതന്നെയാണ് ആറ്റിങ്ങൽ നഗരസഭയ്ക്ക് മുന്നിൽ ബി ജെ പി നടത്തിയ പ്രതിഷേധ സമരത്തിലും നടന്നത്. ബി ജെ പിയുടെ പ്രതിഷേധ സമരത്തിൽ ബി ജെ പിക്ക് തന്നെ എതിരായി ഡിവൈഎഫ്ഐയുടെ പ്ലക്കാർഡ് പിടിച്ച് നിൽക്കാൻ പറ്റൂ സക്കീർ ഭായിക്ക്. ബട്ട് ബി ജെ പി ക്യാൻ. ബി ജെ പി പ്രതിഷേധം നടത്തിയത് വനം കൊള്ളയ്ക്കെതിരെ ആയിരുന്നെങ്കിൽ പ്ലക്കാർഡ് നൈസായിട്ടൊന്ന് മാറിപ്പോയിട്ടുണ്ട്. പക്ഷേ ആ മാറിപ്പോക്ക് അത് ഒരൊന്നൊന്നര മാറിപ്പോക്കായിപ്പോയി. അതും സംഘടനയുടെ ആദർശത്തിനും പ്രതിഷേധത്തിനും തന്നെ വിപരീതമാകുന്ന പ്ലക്കാർഡാണ് ബി ജെ പി പ്രവർത്തകർ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിന്നത്. വനംകൊള്ളയ്ക്കെതിരായ പ്രതിഷേധത്തിൽ രണ്ട് വനിതാ പ്രവർത്തകരും ഉണ്ടായിരുന്നു. വനംകൊള്ളക്കാരെ അറസ്റ്റ് ചെയ്യുക എന്നാണ് ഒരാളുടെ കയ്യിലെ പ്ലക്കാർഡിൽ എഴുതിയിരിക്കുന്നത്. എന്നാൽ രണ്ടാമത്തെയാളുടെ പ്ലക്കാർഡിൽ പെട്രോൾ സെഞ്ചുറി അടിച്ചു പ്രതിഷേധിക്കുക ഡിവൈഎഫ്ഐ എന്നായിരുന്നു എഴുതിയിരുന്നത്. അമളി ആദ്യമൊന്നും ആർക്കും മനസ്സിലായില്ല. പിന്നീട് പ്രതിഷേധം റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമ പ്രവർത്തകർ ചിരിക്കാൻ തുടങ്ങിയപ്പോഴാണ് കാര്യങ്ങളൊക്കെ മനസ്സിലായത്. ഇതോടെ മറ്റൊരു ബി ജെ പി നേതാവ് വനിതാ പ്രവർത്തകയുടെ പ്ലക്കാർഡ് കീറിയെറിയുകയും ചെയ്തു. അതേസമയം ബി ജെ പിക്കാർ ഡിവൈഎഫ്ഐയുടെ പ്ലക്കാർഡ് മോഷ്ടിച്ചതായി പോലീസിൽ പരാതിയും ഇതിനോടകം തന്നെ എത്തിയിട്ടുണ്ട്. അനിയന്ത്രിതമായി പെട്രോൾ വില വർധനവിനെതിരെ പ്രതിഷേധിക്കാൻ ആറ്റിങ്ങൽ നഗരസഭയ്ക്ക് സമീപം സൂക്ഷിച്ചിരുന്ന ഡിവൈഎഫ്ഐയുടെ പ്ലക്കാർഡുകൾ ബി ജെ പി പ്രവർത്തകർ മോഷ്ടിച്ചെന്നും പിന്നീട് പരസ്യമായി നശിപ്പിച്ചെന്നുമാണ് ഡിവൈഎഫ്ഐയുടെ പരാതിയിൽ പറയുന്നത്. അല്ല മിത്രങ്ങളെ, നിങ്ങൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ ഗതി.